എല്ലാവർക്കും വേണ്ടി വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാൻ കറീസിൽ നിന്ന് മേടിച്ച എൻ്റെ ഫ്രീസർ, അതാണ് ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. നാട കെട്ടി ഉദ്ഘാടനം ചെയ്യുക. ഇവിടെ കണ്ടിക്കേ, ഇവിടെ കണ്ടിക്കുക. അവർ വളരെ സേഫായിട്ട് തെർമോക്കോളൊക്കെ വെച്ചാൽ കയ്യിലെടുത്താലേ പറ്റത്തുള്ളൂ. because we can't lift it. So we need to cut it. ഒരു കോൺട്രൈന് കട്ട് ചെയ്യാം. അപ്പോഴത്തേനും മിടർത്തിങ് ഇടാം, എന്നിട്ട് പിന്നെ ഓപ്പൺ ചെയ്താൽ മതിയല്ലോ. അവ വയറൊക്കെ നല്ല സെല്ലോ ടേപ്പ് വെച്ചിട്ട് സെക്യൂറായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് അവർ കൊണ്ടുവന്നത്. നല്ല തെർമോക്കോളും ഒക്കെ വെച്ച് കാർഡ്ബോർഡ് കൊണ്ട് നല്ല സേഫായിട്ടാണ് എല്ലാം പാക്ക് ചെയ്തിരുന്നത്. കണ്ടോ, അടിയിലൊക്കെ അത് പ്രോപ്പറായിട്ട് ഇരിക്കാനായിട്ടുള്ള 4 കോർണറിൽ അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എന്നാലും ഇടയ്ക്ക് ചെറുതായിട്ട് അവർ എവിടെയോ ഒന്ന് ഇടിച്ചിട്ടുണ്ട്. കാരണം ചെറുതായിട്ടൊന്ന് ചളുങ്ങിയാണ് ഒരു മൂലയിരിക്കുന്നത്. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. സോ അത് ഞാൻ ഡാഷിൻ്റെ ഒരു വിധത്തിലാണ് അതിനെ പൊക്കി ഒന്ന് എടുത്തുകൊണ്ട് ഷെഡിൽ കൊണ്ട് വെച്ചത്. ഭയങ്കര കനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആദ്യം നമ്മൾ എന്താ പറയുക, ഒരു വാം വാട്ടറിൽ അത് ഇളം ചൂടുവെള്ളത്തിൽ വെച്ചൊരു തുണി കൊണ്ട് നന്നായിട്ട് അത് തുടയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തും കുറേ ഇങ്ങനെ കണ്ടോ, ആ ഫ്രീസറിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഐസ്ക്രീം വെക്കുന്ന ഒരു ഡ്രോ പോലെയുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ടും അതൊക്കെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തേക്കണം. അതൊക്കെ ഊരിയെടുത്തിട്ട് നമ്മൾ ഫുള്ള് എന്താ പറയുക, വാം വാട്ടർ വെച്ചുള്ള തുണി കൊണ്ട് നന്നായിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ട് അത് അങ്ങനെ തന്നെ വെച്ചു. പ്ലഗ് ചെയ്തു, പക്ഷേ ഓൺ ചെയ്തില്ല. കാരണം നമ്മളിത് മൂവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തെ ഗ്യാസ് ഉണ്ടല്ലോ, അത് സെറ്റാകത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 4 hours കഴിഞ്ഞിട്ടാണ് പ്ലഗ് ചെയ്തത്. 4 hours കഴിഞ്ഞിട്ട് നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞ് 24 hours കഴിഞ്ഞിട്ട് നമ്മളിതിനകത്ത് ഫുഡ് വെക്കാവുള്ളതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 24 അല്ല, ഞങ്ങൾ 3 days കഴിഞ്ഞിട്ടാണ് ഫുഡ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി വെച്ചത്. കാരണം ഇത് ഇൻ കേസ് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനിപ്പോൾ തന്നെ ഫുഡൊക്കെ കൊണ്ടുവച്ച് നമ്മൾ ഫുഡ് കേടാക്കണ്ടല്ലോ എന്നവർ വിചാരിച്ചിട്ടാണ്. എനിവേ പുതിയ സാധനമല്ലേ, ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് പ്രശ്നമാണല്ലോ. എനിവേ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഷെഡൊക്കെ ഉള്ളവരാണെങ്കിൽ ഫ്രിഡ്ജ് ഇതിനകത്ത് നമ്മൾ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. 24 hours കഴിഞ്ഞ് 24 അല്ല, നമ്മൾ 48-52 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. കാരണം എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. എന്തോരം സാധനങ്ങൾ കൊള്ളുന്നുണ്ട്. നമ്മൾ 2 ഫ്രീസറിനകത്ത് സാധനങ്ങളുള്ള അതിനകത്ത് കൊണ്ടുപോയിട്ടു. സാധനമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമാകും. എന്തോരം സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. നാട്ടിലൊക്കെ പോകുമ്പോൾ കുറേ ചക്ക, മാങ്ങ, തേങ്ങ ഇതിലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പം നിങ്ങളും ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ഓക്കെ. ഞങ്ങളുടെ വീട്ടിൽ 2 ഫ്രീസറിൻ്റെ അകത്ത്, അതായത് ഫുൾ ഒരു ഫ്രീസറിൻ്റെ ഒരു 4-5 കള്ളിയുള്ളതുണ്ട്. അതിനകത്തിരുന്ന സാധനവും പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള 2-4 കള്ളിയിലിരുന്ന ഫുൾ സാധനത്തിൻ്റെയും എടുത്തതാണിത് കേട്ടോ.